ഹണി റോസിനെ പോലെയുള്ള ഉദ്ഘാടന നായികയുടെ ആ ഒരു ഫിഗർ കാണാൻ വേണ്ടിയുള്ള തിരക്കും ഒരു ബഹളം സാറൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട് യൂട്യൂബിലൊക്കെ. കുഴപ്പമാ അത് അച്ഛൻ എങ്ങനെ മനസ്സിലായി? പോകണ്ടൂടി നാട്ടുകാർ കയറി കള്ളൗട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ കമന്റുകളൊക്കെ താഴേക്ക് എഴുതുന്നത് കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. ഒന്നാമത് ആ കുട്ടിയും കൂടെ അത് ശ്രദ്ധിക്കണമായിരുന്നു. അല്ലെങ്കിൽ അവൾ വീട്ടിൽ നിൽക്കുന്ന ഈ വച്ചുകെട്ടൊന്നും ഇല്ലാത്ത പടം പുറത്തു വിടായിരുന്നു. ഓഹോ, അപ്പൊ സൽസ്വഭാവിയാണ്. അത്രയ്ക്കൊന്നുമില്ല, ഒരു സ്വല്പം. ഈ വച്ചുകെട്ടൊന്നും ഇല്ലാത്ത വീട്ടിൽ നിന്ന് പേരയ്ക്കോ ഈ സപ്പോർട്ട് എന്തൊക്കെ പറിക്കുന്ന വിഷുവലിൽ ഒരു മെലിഞ്ഞൊരു കുറിച്ച്. ദൈവമേ, നല്ല ചക്കച്ചള പോലെ ഇരുന്ന മനുഷ്യനാ ഇപ്പഴും ചക്കച്ചള പോലെ തന്നെ, ഒരു മാറ്റവും. ഉദ്ഘാടനത്തിന് വരുമ്പോൾ രണ്ടരട്ടിയായിട്ട് എല്ലായിടവും വികസിച്ചൊക്കെ ഇരിക്കുന്നു. അതിന്റെ ഒരു നീളം. എന്നിട്ട് അമ്മാവന്റെ കറുത്ത മനസ്സ് വെളുക്കുന്നില്ലല്ലോ. എന്തൊരു മനുഷ്യനാ. ഇത് കാണുമ്പോൾ ആളുകൾ കൂവുകയും കമന്റുകൾ പറയുകയൊക്കെ ചെയ്യാം. അതാ നടിയൊരു തന്ത്രമായിരിക്കും, ഒരു വാണിജ്യ തന്ത്രമായിരിക്കും അല്ലേ? അപ്പൊ പിന്നെ ഈ കമന്റുകൾ കേൾക്കാനും ബാധ്യസ്ഥയാണ്. അത് ശരിയാ, പക്ഷെ സംഗതി ഗുരുതരമാണ്. അവള് പരാതിപ്പെട്ട അനന്തന്റെ ലൈസൻസ് തെറിയും. അല്ല, പക്ഷെ അവര് വളരെ കൂളായിട്ട് ഇതിനൊക്കെ നേരിടുന്നു. വളരെ കൂളായിട്ട്. എനിക്ക് പരിചയമില്ല, പക്ഷെ ഇപ്പൊ അവരാണല്ലോ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനം ചെയ്ത്. അതുകൊണ്ട് ഇപ്പൊ 4 നേരം വല്ലതും കഴിച്ചോണ്ട് കിടക്കുന്നു. അന്ന് നല്ല ബുദ്ധി തോന്നി ഇത്രയും ഉണ്ടാക്കി ഇട്ടില്ലായിരുന്നെങ്കിൽ പറയി പറ്റ് പന്തിരികുലം പോലെ 12 എണ്ണത്തിനെയും പെറ്റ്. മതി മതി മതി. എന്താ പിടിക്കുന്നില്ലേ? ഇതായിരിക്കും ഒരു പക്ഷെ മാർക്കറ്റിംഗ് തന്ത്രം എന്ന് പറയുന്നത്. അവർക്കറിയാം ഇങ്ങനെയുള്ള ഒരു എക്സിബിഷൻ കാണിക്കുമെന്നുള്ളത്. അത് നല്ല ശീലം അല്ലാന്ന് ഞാൻ പറയാം. അതൊരു നടിയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു നല്ല പെണ്ണാണെങ്കിൽ അങ്ങനെ അല്ലല്ലോ. അതൊക്കെയല്ലേ സാറേ ജീവിതം. 100% ഞാൻ യോജിക്കുന്നു. ശരീരത്തിൽ കൃത്രിമത്വമുള്ള സാധനങ്ങളൊക്കെ വെച്ച് കെട്ടിയിട്ട് ഇങ്ങനെ പൊതുവേദികളിൽ വന്ന് വളരെ സെക്സി ആയിട്ട് നിന്ന് ഉദ്ഘാടനം ചെയ്യുന്നതല്ല ജീവിക്കാനുള്ള മാർഗം. അതുകൊണ്ട് കാര്യമായിട്ട് സാറ് പറയുകയാണ്, മേലിൽ ഇമാതിരി ഡ്രസ് ഇട്ടുകൊണ്ട് വന്ന് മറ്റുള്ളവരുടെ സേഫ്റ്റി വാൽവ് തകർക്കരുത്. പ്ലീസ് ഗോ.